അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കണതേ നമുക്ക് കുറച്ച് കുഴിമന്തി അങ്ങോട്ട് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിവിടെ കുറച്ച് കോഴി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുക്കറും കുഴിയൊന്നുമില്ലാതെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുഴിമന്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഇന്ന് നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ കുറച്ച് കോഴി അങ്ങോട്ട് കഴുകിയെന്നാക്കിങ്ങാണ്ട് ഒരു ചെമ്പുക്കന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിക്കണം. പിന്നെ അതിൽ ഇട്ട് കൊടുത്തിരുന്നത് ചെറിയ ജീരകം ഇട്ടിക്കണ്, കുറച്ച് കുരുമുളകും പൊടി, പിന്നെ കുറച്ച് മല്ലി ഉണ്ടല്ലോ പച്ചമല്ലി, അതാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മല്ലി ഇട്ടപ്പോൾ മല്ലി കുറച്ച് കൂടുതലായിക്കണം കേട്ടോ. കുറച്ചിടാൻ വേണ്ടിങ്ങാണ്ട് ഒരു പാത്രത്തിൽ എടുത്തു കൊടുക്കുന്നതേനു, അത് മുഴുവനും അറിയാതെ അങ്ങോട്ട് തട്ടിയിരിക്കുകയാണ്. പിന്നെയാണ് ഓർക്കുന്നത് അതൊക്കെ കൂടി മാണ്ടി ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇട്ടത് പിന്നെ അങ്ങോട്ട് എടുക്കാൻ ഒക്കെ കൂടിയാകുമ്പോൾ ഒരു ഗഡങ്ങേറുമാണ്. അപ്പോൾ എന്തായാലും ഇട്ടത് അവിടെ കിടക്കട്ടെ എന്നും കരുതിങ്ങാണ്ട് പിന്നെ നമ്മൾ കുറച്ച് മാഗി ക്യൂബാണ് കേട്ടോ പിന്നെ ഇട്ട് കൊടുത്തിരുന്നത്. മാഗി ക്യൂബിൻ്റെ 2 കട്ട ഉണ്ടല്ലോ, അത് നല്ലോണം കൈ കൊണ്ട് തന്നെ നടടിച്ചിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുത്തിക്കണം. പിന്നെ അത് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ഇതിക്ക് ഇപ്പിടേണ്ട കാര്യമല്ലല്ലേ, അത്യാവശ്യം നല്ലോണം ഇപ്പം ആ മാഗിൻ്റെ കട്ടിയിൽ തന്നെ ഉണ്ടാവും. പിന്നെ നമുക്ക് മന്തിക്ക് വേണ്ടതേ കുറച്ച് കളറാണ്. അപ്പോൾ മന്തിയൊക്കെ ആകുമ്പോൾ ചുവന്ന കളറില്ലാഞ്ഞൊരു ബോസും ഇല്ലല്ലേ. അപ്പോൾ അതിന് വേണ്ടിങ്ങാണ്ട് നമ്മൾ കുറച്ച് ചുവന്ന ഫുഡ് കളർ ഉണ്ടല്ലോ അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഒക്കെ കൂടിയൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ട് ഒന്നങ്ങോട്ട് അടുക്കി വെച്ചിങ്ങാണ്ട് നമുക്ക് ഇതിക്ക് സൺഫ്ലവർ ഓയിലാണല്ലോ നമ്മൾ കാര്യമായിട്ട് ഇതിക്ക് എടുക്കല്ലേ. അപ്പോൾ എന്തായാലും അതൊക്കെ അങ്ങോട്ട് പാർന്ന് കൊടുത്തുങ്ങാണ്ട് നമുക്ക് ഗ്യാസുമൊക്കെ വെച്ചിങ്ങാണ്ട് ഒന്നങ്ങോട്ട് ചൂടാക്കി എടുക്കണമല്ലോ. നല്ലോണം ഇങ്ങോട്ട് വെന്തോ അടിയൊന്നും വേണ്ടേനോ, എന്നാൽ കുറച്ചൊന്നും ഇങ്ങോട്ട് വെന്തിട്ട് ഒരു പകുതി ഒരു 1/4 ഭാഗം വേകുമ്പോൾ വിട്ടുകാണ്ട് ആ ഒരു ഭാഗത്തിലായിട്ട് നമ്മൾ ഇതൊന്നും ഇങ്ങോട്ട് ചൂടാക്കി എടുക്കണം. പിന്നെ നമ്മളിത് ദമ്മിട്ട് വെക്കാനുള്ളതാകൊണ്ട് തന്നെ അടുപ്പത്ത് വെക്കുമ്പോഴും അത്യാവശ്യം നല്ലോണം വെന്ത് നമുക്ക് കിട്ടും ചെയ്യും. ചോറ് ഇതൊക്കെ അങ്ങോട്ട് ദമ്മിട്ടുമ്പോഴേ അപ്പോൾ നല്ലോണം അങ്ങോട്ട് വെന്തു അടിയോളം നമ്മളിത് വേവിച്ചെടുക്കേണ്ട കാര്യമല്ല. അങ്ങനെ നമ്മൾ ഇറച്ചി വെക്കണം കുറച്ച് ഒരു പാകത്തെ വേഗം കഴിക്കണം കേട്ടോ. ഒന്നങ്ങോട്ട് ആ പച്ചതിമന്ന് ഇങ്ങോട്ട് വിട്ടുങ്ങാണ്ടേ ഒന്നങ്ങോട്ട് മൊരിഞ്ഞു വീണ് ഇനി നമ്മൾ കയ്യിലുണ്ടായിരുന്ന എണ്ണ ഉണ്ടല്ലോ അതൊന്നും ഇങ്ങോട്ട് ഊറ്റിയെടുക്കുക. എല്ലാതും കൂടി ഇങ്ങോട്ട് ഊറ്റിയെടുക്കും വേണ്ട, കുറച്ചിങ്ങോട്ട് ഊറ്റിയെടുത്തുങ്ങാണ്ട് കുറച്ച് അതിൽ നിന്നോം ചെയ്തോട്ടെ. അപ്പോൾ നമ്മൾ പകുതിയിലേറും ഇങ്ങോട്ട് ഊറ്റിയെടുത്തുക്കണം കേട്ടോ. കുറച്ച് എന്നിട്ട് അതിൽ തന്നെ വെച്ചിങ്ങാണ്ട് ആ പാത്രത്തിൽ തന്നെ എന്നാണ്ട് ഇറച്ചിയൊക്കെ ഒന്നങ്ങോട്ട് പരത്തിങ്ങാണ്ട് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ഇനി ഇതിക്കന്നെ അങ്ങോട്ട് ഇട്ടാൽ മതി, ചോറ് തിളപ്പിച്ചിങ്ങാണ്ട് ഊറ്റിങ്ങാണ്ടേ. അപ്പോൾ ചോറ് നമ്മളിതിൻ്റെ അടിയിൽ കൂടെ അടുപ്പത്ത് തന്നെ വെച്ചിരുന്നു തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ട് ഇതിക്ക് ഇടാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ ബസുമതി അരി ഒരു അരമണിക്കൂറോളൊക്കെ കുതിർത്തുങ്ങാണ്ട് നമുക്കൊന്ന് ഉപ്പിട്ടുങ്ങാണ്ട് പിന്നെ അതിനുള്ളിൽ എന്താ പറയുക കറാമ്പട്ടിയും പുകും ഇതൊക്കെ ഇട്ടൊന്നാണ് വേവിച്ചിങ്ങാണ്ട് പിന്നെ ഇതിക്ക് ഇങ്ങോട്ട് ഊറ്റിയിടലാണല്ലോ. അതൊന്നും പിന്നെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ചോറ് ഇപ്പോൾ തിളപ്പിച്ചിടുന്ന കാര്യം ആർക്കും അറിയാത്തതൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കല്. ഓരോരുത്തർക്കും ഓരോരോ കോലാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നേരം വൈകിയ നേരത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ആ ഒരു കോലാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ചോറ് വെച്ചിരുന്നത് ബസുമതി അരി. അപ്പോൾ എന്തായാലും അതൊക്കെ അത്യാവശ്യം പാകത്തൊരു വേഗിൽ ഊറ്റണം കേട്ടോ. വേഗ് പാകമാകുമ്പോൾ തന്നെ ഒന്നിങ്ങോട്ട് നമുക്കറിയാമല്ലോ കുറഞ്ഞൊരു ഇതാവുമ്പോൾ നമ്മൾ ഊറ്റിങ്ങാണ്ട് ഇടണം. അല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം വെന്തുങ്ങാണ്ട് നമ്മൾ ഊറ്റിയിടുമ്പോഴത്തേന് ചോറ് നമുക്ക് ദമ്മൊക്കെ റെഡിയായി വരുമ്പോഴത്തേനും വേവ് ഏറിപ്പോവും. അപ്പോൾ അതിനൊരു പാകത്തിന് കണ്ടുങ്ങാണ്ട് ഊറ്റിയാൽ മതി. അങ്ങനെ എന്തായാലും നമ്മളെ ചോറൊക്കെ ഇതൊക്കെ ഊറ്റിങ്ങാണ്ട് നമ്മൾ ചെമ്പിലിട്ടിക്കണ്. പിന്നെ നമ്മളടുത്ത് പച്ചമുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാനൊരു ക്യാപ്സിക്കം മുളക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് നടുക്കണം മുറിച്ചിങ്ങാണ്ട് ഈ ഒരു കോലത്തിൽ അങ്ങോട്ട് വെച്ച് കൊടുത്തിക്കാണ്. അപ്പോൾ പച്ചമുളക് ഉണ്ടെങ്കിൽ പിന്നെ അതിങ്ങനെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കില്ലേ, അതിങ്ങനെ കടിച്ചുമ്പോൾ ഒരു രസമാണല്ലോ ചോറ്റിൻ്റെ ഒപ്പം തിന്നാൻ. അതിങ്ങനെ നല്ലോണം ഇങ്ങോട്ട് ആ എണ്ണയിൽ ചോറ്റിൽ ഇങ്ങനെ ആവിയിൽ കടന്ന് കാണും നല്ലോണം ഇതായി വരും ചെയ്യും. അങ്ങനെ എന്തായാലും പിന്നെ നമുക്കൊരു നുള്ളിൽ ചുവന്ന കളറും അതേപോലെ കുറച്ച് മഞ്ഞളും കൂടി ഒന്ന് കലക്കിയിട്ട് നമ്മൾ ഒരു കളറിന് വാണ്ടിങ്ങാണ്ട് ഒന്ന് പാർന്ന് കൊടുത്തിക്കണം. പിന്നെ നമ്മൾ ഊറ്റി വെച്ചിന് ആ എണ്ണ ഉണ്ടല്ലോ അതും കൂടി അങ്ങോട്ട് പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ കൂടെ. പിന്നെ ഇതിക്ക് വേറെ എണ്ണയും നെയ്ച്ചൊന്നും പാർന്ന് കൊടുക്കേണ്ട കാര്യമല്ല. അങ്ങനെ എന്തായാലും നമ്മളെ ചോറൊക്കെ ഇതൊക്കെ നമ്മളിവിടെ ദമ്മാക്കി വെച്ചിരിക്കുന്നു.
ഇനി നമുക്ക് എന്തായാലും ഇതിലേക്ക് കുറച്ച് ഒരു പുകൻ്റെ ഒരു ഫ്ലേവറാണല്ലോ ഇതിലേക്ക് വേണ്ടത് അല്ലേ. അപ്പോൾ അതിന് വാണ്ടിങ്ങാണ്ട് കുഴിമന്തിക്ക് പറഞ്ഞാൽ കാര്യമായിട്ടൊരു പുകൻ്റെ ചൊയ്യണില്ല ആ ചോറ്. അപ്പോൾ അതിന് വാണ്ടിങ്ങാണ്ട് ഒരു ചെറിയ സ്റ്റീലിൻ്റെ പാത്രത്തിൽ അടുപ്പിൽ നിന്ന് തന്നെ കുറച്ച് കണൽ അങ്ങോട്ട് വാരിയിട്ടുങ്ങാണ്ടേ അതിൻ്റെ മുകൾക്ക് കുറച്ച് ഓയിൽ അങ്ങോട്ട് വാർന്നു കൊടുത്താൽ അത് നല്ലോണം അങ്ങോട്ട് പുകഞ്ഞു വരും. ആ പുകഞ്ഞു വരുന്നതോട് കൂടി അങ്ങോട്ട് അടച്ചു വെച്ചാണ്ടല്ലോ ആ പുകൻ്റെ ആ ഒരു ചൂരും ചൊയ്യൊക്കെ ആ ചോറ്റിൽ നല്ലോണം അങ്ങോട്ട് പൊടിച്ചും ചെയ്യും. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ പുകയൊക്കെ ഇതാക്കിങ്ങാണ്ട് നമ്മൾ അടപ്പണ്ട് അടച്ച് വെച്ചിങ്ങാണ്ട് അതിൻ്റെ മുകളിൽ വെക്കണം നമ്മൾ ആ ചെറിയ കുത്തണ വരലുണ്ടല്ലോ അതങ്ങോട്ട് കയറ്റി വെച്ചിക്കാണ്ട് ഒരു കനത്തിന് വാണ്ടിക്കാണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചോറ് ഊച്ചിനി ആ വെള്ളം ഒരു പാത്രത്തിലാക്കിയിട്ട് ആ വെള്ളം അതിൻ്റെ മുകളിൽ വെച്ചാലും മതി, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ചോറ് നമ്മളവിടെ ദമ്മിട്ട് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അതിക്ക് ചെറിയൊരു സോസ് വേണമല്ലോ. അപ്പോൾ അതിനും വാണ്ടിങ്ങാണ്ട് നമ്മളെടുത്ത് ഏതായാലും പിന്നെ ഓയിൽ കുറച്ച് കമ്മിയായി. സൺഫ്ലവർ ഓയിൽ കൊണ്ടാണല്ലോ കാര്യമായിട്ട് നമ്മൾ ഈ ഒരു മയോണൈസൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഓയിൽ കുറച്ച് കുറവായപ്പോൾ നമ്മൾ കാട്ടിയ പരിപാടി എന്താണ് 2 കേങ്ങാണ് പീങ്ങിയെടുത്തിക്കണം. എന്നിട്ട് നല്ലോണം കുക്കറിലിട്ടൊന്നാണ് പീങ്ങിയെടുത്തുങ്ങാണ്ട് ഒന്നും ചൂട് പോയപ്പോൾ അതിൻ്റെ തോലൊക്കെ ഒന്ന് അങ്ങോട്ട് പൊളിച്ചുങ്ങാണ്ട് നമ്മൾ ജാറിലിട്ടുങ്ങാണ്ട് ഒന്നും അരച്ചെടുക്കുകയാണ്. ജാറിലിട്ടുങ്ങാണ്ട് പിന്നെ ഈ ഒരു കേങ്ങും പിന്നെ അതിക്കൊരു മുട്ടിയും പിന്നെ കുറച്ച് ഓയിലും പിന്നെ 2 വെളുത്തുള്ളിൻ്റെ അല്ലിയും അതേപോലെ തന്നെ കുറച്ച് സുർക്ക അല്ലെങ്കിൽ തൈരൊക്കെ പാർന്നുകാണ്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം എണ്ണയ്ക്ക് ചിലവില്ല. അപ്പോൾ എണ്ണ കുറവായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സാധാ പോലെ തന്നെ വെറും എണ്ണയും അതേപോലെ മുട്ടിയും വെച്ചുകൊണ്ട് തന്നെയാണ് കാര്യമായിട്ട് ഉണ്ടാക്കിയെടുക്കൽ. അങ്ങനെ എന്തായാലും പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്നിങ്ങോട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ പീടിയത്തെ മുട്ടയാണെന്നുണ്ടെങ്കിൽ നല്ല വെള്ള കളറിൽ തന്നെ നമുക്കിത് കിട്ടും. ഇതിപ്പോൾ ഞാനിതിക്ക് നമ്മളെ നാടൻ മുട്ടയാണ് കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഇളം മഞ്ഞ കളറിലാണ് കേട്ടോ നമ്മളെ ഈ ഒരു സോസ് ഉള്ളത്. അത് നാടൻ മുട്ട ആവുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണമായിട്ട് വെളുത്ത കളറിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഏതായാലും അതൊരു പാത്രത്തിൽ അങ്ങോട്ട് ആക്കിങ്ങാണ്ട് കുറച്ച് നേരം ഒന്ന് അങ്ങോട്ട് തണുക്കാൻ വേണ്ടി വാങ്ങിച്ചേക്കാം. പിന്നെ ഇതിക്ക് ചെറിയൊരു തക്കാളി കൊണ്ടുള്ള ഒരു സോസും കൂടി അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്ട് 2 തക്കാളി പിന്നെ ചെറിയൊരു വെല്ലുള്ളിൻ്റെ ഒരു പകുതി എടുത്തിക്കണ്, പിന്നെ 2 വെളുത്തുള്ളിയും പിന്നെ ഒരു പച്ചമുളക് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പിൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് സുർക്കയും കൂടി പാർന്നുകൊണ്ട് നമ്മളിത് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കുകയാണ്. ഈ ഒരു എന്താ പറയുക ഈ ഒരു സോസും കൂടി ഈ ഒരു തക്കാളിൻ്റെ ഈ ഒരു സോസും കൂടി ഉണ്ടെങ്കിൽ ആ ചോറ്റിക്ക് വേറെ തന്നെ ഒരു രസമാണല്ലേ. അപ്പം ഇങ്ങനെയുള്ള ചോറ്റിക്കാണ് നമ്മൾ തൈരും സലാഡൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ആരൊക്കെ നമ്മളൊന്നും കൂടി ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെയാണല്ലോ ഏറെ രസം കൂട്ടി തിന്നുമ്പോൾ. അങ്ങനെ എന്തായാലും നമ്മളെ തക്കാളി കൊണ്ടുള്ള പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ അതും ഇതൊക്കെ അരച്ചെടുത്തിട്ട് പിന്നെ അതിലിങ്ങനെ ഇടയിലൊരു കണ്ടങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ മിക്സിൻ്റെ ജാറ് കുറച്ച് മൂർച്ചയും കുറവാണ്. പിന്നെ നമുക്കിതൊക്കെ അരച്ചെടുക്കാൻ പറ്റിയൊരു ജാറുണ്ടായിരുന്നു, എൻ്റെ ബ്ലേഡ് കേടൊന്ന് കിടക്കുവാണ്. അങ്ങനെ എന്തായാലും നമ്മളെ സോസുകളൊക്കെ അവിടെ റെഡി ആയിക്കണം. അങ്ങനെ നമ്മളെ തിരുമ്പലും പുളിയൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ട് നമ്മളെന്തായാലും ചോറൊക്കെ ഒന്ന് അങ്ങോട്ട് പൊട്ടിച്ച് നോക്കുകയാണേ. അപ്പോൾ ഇതൊക്കെ ചോറൊക്കെ ഉസാറായിട്ട് കിട്ടിയിരിക്കണ്. എന്നാൽ പിന്നെ ഇതൊക്കെ ഒന്ന് ഇളക്കി കൂട്ടി എടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇതുണ്ടല്ലോ പുകയൊക്കെ ഒന്ന് പുകക്കാൻ വേണ്ടിങ്ങാണ്ട് അതൊക്കെ എടുത്ത് വെച്ചിങ്ങാണ്ട് നമുക്ക് എന്തായാലും ചോറൊക്കെ ഒന്ന് അങ്ങോട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി വേറൊരു നല്ല വലിയ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിക്ക് അങ്ങോട്ട് തട്ടിയാൽ മതി. എന്നാൽ പിന്നെ ഒന്നങ്ങോട്ട് കുടഞ്ഞു കൊടുത്താൽ ഇറച്ചിയും പിന്നെ ആ മസാലയും ആ കളറൊക്കെ എല്ലായിടത്തും കൂടി അങ്ങോട്ട് ആവും. മറ്റേത് നമ്മൾ കയ്യിലും ചട്ടകമൊക്കെ എടുത്തുകൊണ്ട് ഇളക്കാൻ നിന്നാലേ ആകെ അങ്ങോട്ട് ചോറ് ഉടഞ്ഞ് കിട്ടുക കാരം. അപ്പോൾ പിന്നെ അതിലാറ് നല്ലത് കുറച്ച് വലിയ പാത്രത്തിൽ ഒന്നിച്ചങ്ങോട്ട് തട്ടിയിട്ട് അതിലിട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് കുടഞ്ഞു കൊടുത്താൽ നമുക്ക് ഇറച്ചിയും ചോറൊക്കെ എല്ലായിടത്തും അങ്ങോട്ട് മിക്സായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ മന്തി നമ്മളത് ഇവിടെ റെഡി ആയിക്കണം. അപ്പോൾ നമുക്ക് അരിയും പിന്നെ ഇറച്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര പണിയുള്ളൂ. അരക്കാനോ ചതക്കാനോ ഉള്ളി തൊലിച്ചാനോ ബിരിയാണി വെക്കണ അത്ര നയിപ്പൊന്നുമില്ലേ. എന്നാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ ഇത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കോലത്തിൽ ഉണ്ടാക്കി വെക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്നാണ്ട് ഉണ്ടാക്കി വെക്കൊണ്ട് നല്ല രസമാണ്. പിന്നെ എളുപ്പമുണ്ടേനു 1/2 മണിക്കൂർ കൊണ്ട് പരിപാടിയും കഴിച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് ഇന്നയാളെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങളുടെ ലൈക്ക് അടിച്ചുകൊണ്ടി. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിലേ നമ്മളെ ചാനൽ ഒന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബും കൂടി ചെയ്തോളും. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോനെ പറ്റിയൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ ഈ കമൻറ്റ് ബോക്സിൽ അതും കൂടി ഒന്നാണ്ട് എഴുതിക്കൊണ്ടിട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും നമ്മളെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.